ഹായ് ഗൈസ്, ഇതിന്റെ പേരെന്ന് പറയുക ബദാം മിൽക്ക് ആണ്. പലർക്കും അറിയായിരിക്കാം. ഇത് നമ്മുടെ KSR റെയിൽവേ സ്റ്റേഷൻ, ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ കിട്ടുന്ന ഒരു അടാർ ഐറ്റം ആണ് കേട്ടോ. ഇതിന്റെ വില എന്ന് പറയുന്നത് 10 രൂപയുള്ളൂ. ഒരു 10 രൂപയ്ക്ക് ഒരു സൂപ്പർ ഐറ്റം ആണ്. അത്യാവശ്യം നല്ല ഹോട്ടാണ്, നല്ല ടേസ്റ്റ് ആണ്, നല്ല ഫ്ലേവർ ആണ്. ഒത്തിരി പേര് ഇവിടെ വന്ന് കുടിക്കാറുണ്ട്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ലെഫ്റ്റിലേക്ക് നടക്കുക. നേരെ വരുമ്പോൾ ഇങ്ങനെ ഒരു ജസ്റ്റ് കാണിച്ചു കൊടുക്കാൻ ഇങ്ങനെ കാണും. അതിന് തിരിഞ്ഞു കാണുന്നതാണ് ഈ പറഞ്ഞ നന്ദിനി എന്ന് പറയുന്ന ഷോപ്പ്. ഇവിടെ ഇത് മാത്രമല്ല, ഒരുപാട് സ്വീറ്റ്സ് ഉണ്ട്. ഇപ്പൊ ഞാനൊരു ഗുലാബ് ജാമുൻ ഒക്കെ പറഞ്ഞായിരുന്നു. ഗുലാബ് ജാമുൻ ഇതൊരു 20 രൂപയുടെ ഗുലാബ് ജാമുനാണ്. അതുപോലെ തന്നെ എല്ലാതരം സ്വീറ്റ്സും ഉണ്ട്. ഒരുപാട് സ്വീറ്റ്സിന്റെ കളക്ഷൻ നിങ്ങൾക്ക് കൂടെ കാണാം. ഇതിന്റെ പലതിന്റെ പേരൊന്നും എനിക്ക് അറിയില്ല. ഒത്തിരി ഐറ്റംസ് ഉണ്ട്. ഓക്കെ, ഇപ്പൊ എന്തായാലും ഇവിടെ വരുന്നവർ തീർച്ചയായിട്ടും മിസ്സാക്കരുത്. പ്രത്യേകിച്ച് ഈ ഒരു ബട്ടർ മിൽക്ക് മിസ്സാക്കരുത്. പിന്നെ അതുപോലെ ഇവിടുത്തെ ഗുലാബ് ജാമുൻ അടിപൊളിയാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. താങ്ക് യു.